നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് 9 പേർക്കാണ് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. കണ്ണൂരിൽ 4 പേര്, ആലപ്പുഴ 2, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് 1 വീതം. ഈ 9 പേരിൽ 4 പേർ വിദേശത്തു നിന്ന് വന്നവരാണ്. നിസാമുദ്ദീൻ സമ്മേളനത്തിൽ പങ്കെടുത്ത 2 പേരുണ്ട്. സമ്പർക്കം മൂലം 3 പേരും. 13 പേരുടെ റിസൾട്ട് നെഗറ്റീവായിട്ടുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിൽ നിന്ന് 3 പേർ വീതം. ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്ന് 2 പേർ വീതം. കണ്ണൂർ ജില്ലയിൽ നിന്ന് 1. ഇത്രയുമാണ് പരിശോധനാ ഫലം നെഗറ്റീവായത്. ഇതുവരെ 345 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത്. അതിൽ 259 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. സംസ്ഥാനത്ത് 1,40,40,474 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. 1,39,725 പേർ വീടുകളിലും 749 പേർ ആശുപത്രികളിലുമാണ്. 169 പേരെയാണ് ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാമ്പിളുകൾ ഇതുവരെ പരിശോധനയ്ക്ക് അയച്ചത് 11,986 ആണ്. 10,906 എണ്ണം രോഗബാധയില്ല എന്നുറപ്പായിട്ടുണ്ട്. നിസാമുദ്ദീൻ സമ്മേളനത്തിൽ പങ്കെടുത്ത 212 പേരെയാണ് നമ്മുടെ സംസ്ഥാനത്ത് കണ്ടെത്തിയത്. അതിൽ ഇന്നത്തെ 2 ഉൾപ്പെടെ 15 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കാസർഗോഡ് മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തനക്ഷമമാക്കുന്നതിൻ്റെ ഭാഗമായി 300 കിടക്കകളോടുകൂടിയ ആശുപത്രി സൗകര്യങ്ങൾക്ക് 273 തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗം ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, OP, IP സേവനങ്ങൾ ഇവിടെ ലഭ്യമാക്കും. അനുവദിച്ച 50% തസ്തികകളിൽ ഉടനെ തന്നെ ജീവനക്കാരെ നിയമിക്കും. ബാക്കി തസ്തികകളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന മുറക്ക് 1 വർഷത്തിനകം നിയമനം നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഗ്രേഡ് 2 സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്ക് 99 നിയമന ഉത്തരവുകൾ അയച്ചിട്ടുണ്ട്. ഇവർക്ക് അടിയന്തര നിയമനം നൽകും. പരിശോധനാ കിറ്റുകൾക്ക് ക്ഷാമമുണ്ടാകില്ല. 20,000 കിറ്റ് ICMR വഴി നാളെ ലഭിക്കും. ഇന്ന് 1940 ചരക്ക് ലോറികൾ സംസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലത്തേതിൽ നിന്ന് വർധനയുണ്ടായി. അത്യാവശ്യ ഘട്ടം വന്നാൽ ഉപയോഗിക്കാവുന്ന മുറികളും കിടക്കകളും കണ്ടെത്തുന്നതിൽ വലിയ പുരോഗതിയാണുള്ളത്. പൊതുമരാമത്ത് വകുപ്പ് കണ്ടെത്തിയ 1,73,000 കിടക്കകളിൽ 1,10,000 ഇപ്പോൾ തന്നെ ഉപയോഗയോഗ്യമാണ്. കാസർഗോഡ് അതിർത്തിയിൽ നമ്മുടെ ഡോക്ടർമാർ സജീവമായി രംഗത്തുണ്ട്.
കോവിഡ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത പ്രശ്നമുണ്ടാവില്ല. അത്യാസന്ന നിലയിലുള്ളവരും കർണാടകത്തിലെ ആശുപത്രികളിൽ ലഭ്യമാകുന്ന ചികിത്സ അനിവാര്യമായവരുമാണ് അങ്ങോട്ട് പോകേണ്ടത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മംഗലാപുരത്ത് എത്തിയ ചില രോഗികൾക്കുണ്ടായ ചില അനുഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് കർണാടക ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം പ്രവാസി മലയാളികൾ അനുഭവിക്കുന്ന വിഷമതയാണ്. അമേരിക്കയിലും മറ്റും മലയാളികൾ കോവിഡ് ബാധിച്ച് മരണമടയുന്ന വാർത്ത തുടർച്ചയായി വരുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യണമെന്നറിയാതെ പ്രവാസി സഹോദരങ്ങൾ നാട്ടിലേക്ക് വിളിക്കുന്നു. പ്രവാസി മലയാളികൾ കൂടുതലായുള്ള രാജ്യങ്ങളിൽ 5 കോവിഡ് ഹെൽപ്പ് ഡെസ്ക് വിവിധ സംഘടനകളുമായി സഹകരിച്ച് നോർക്ക ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അവിടെയുള്ള വിവിധ സംഘടനകളും അടങ്ങുന്ന ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തുകയാണ്. ഈ ഹെൽപ്പ് ഡെസ്കുകളുമായി സഹകരിക്കണമെന്ന് ഇന്ത്യൻ അംബാസഡർമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രവാസികൾക്ക് ഓൺലൈൻ വഴി മെഡിക്കൽ സേവനം ലഭ്യമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഡോക്ടർമാരുമായി വീഡിയോ ഓഡിയോ കോളുകളിലൂടെ അവർക്ക് സംസാരിക്കാം. നോർക്ക വെബ്സൈറ്റ് മുഖേന രജിസ്റ്റർ ചെയ്ത് ആരോഗ്യ സംബന്ധമായ സംശയങ്ങൾക്ക് നിവൃത്തി വരുത്താവുന്നതാണ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2 മണി മുതൽ 6 വരെയാണ് പ്രമുഖ ഡോക്ടർമാരുടെ ടെലിഫോൺ സേവനം ലഭിക്കുക. ജനറൽ മെഡിസിൻ, സർജറി, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ഓർത്തോ, ENT, ഒഫ്താൽമോളജി ഈ മേഖലയിലെല്ലാമുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകും. വിദേശത്ത് 6 മാസത്തിൽ കുറയാതെ താമസിക്കുകയോ തൊഴിലെടുക്കുകയോ ചെയ്യുന്ന മലയാളികൾക്ക് നോർക്കയിൽ രജിസ്ട്രേഷൻ കാർഡ് ഇപ്പോഴുണ്ട്. അത് വിദേശങ്ങളിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും ഏർപ്പെടുത്തും. മലയാളി വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷന് നോർക്ക റൂട്ട്സ് ഓവർസീസ് രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തും. ഓവർസീസ് സ്റ്റുഡൻറ് രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തും. ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും വിമാനയാത്രാക്കൂലി ഇളവും ലഭ്യമാക്കും. വിദേശത്ത് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഇനി പഠനത്തിന് പോകുന്നവരും ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്നത് നിർബന്ധമാക്കും. കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പരാതി ഉയരുന്നുണ്ട്. കർഷകർ ഇതുമൂലം വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. വനം വകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ അടിയന്തര ചികിത്സക്ക് രക്തം കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ ചിലയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രക്തദാനത്തിന് സന്നദ്ധരാകുന്നവർ ഈ അവസരത്തിൽ മുന്നോട്ട് വരണമെന്ന് പൊതുവായി അഭ്യർത്ഥിക്കുകയാണ്. മൊബൈൽ യൂണിറ്റ് വഴിയും രക്തം ശേഖരിക്കാനുള്ള സംവിധാനമുണ്ടാക്കും. നേരത്തെ തന്നെ രക്തദാന സേന രൂപീകരിച്ച സംഘടനകളും സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ സത്വര ശ്രദ്ധ പതിപ്പിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ലോക്ക്ഡൗൺ ലംഘനത്തിന് പിടികൂടുന്ന
വാഹനങ്ങൾ സൂക്ഷിക്കുന്നത് വലിയ പ്രശ്നമാണ്. വാഹനം പിടിച്ചെടുക്കുന്ന രീതിക്ക് പകരം ആവശ്യമായ പിഴ ചുമത്തി പകരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് ആലോചിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച മാസ്കും ഗ്ലൗസും പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്നത് ഇപ്പോൾ വ്യാപകമാവുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈറസുകൾ ഉണ്ടെങ്കിൽ അത് ഏറെ നേരം ഇതിൽ തങ്ങി നിൽക്കും. ഇത് ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്ഥലത്തും മാസ്കോ ഗ്ലൗസോ അലക്ഷ്യമായി വലിച്ചെറിയാൻ പാടില്ല. ഇക്കാര്യത്തിൽ ഇങ്ങനെ വലിച്ചെറിയില്ല എന്ന് ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണ നിലക്ക് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം സംഭവിച്ചതായി ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. തണ്ണിത്തോട് ഒരു വിദ്യാർത്ഥിനി നിരീക്ഷണത്തിലായിരുന്നു. ആ വിദ്യാർത്ഥിനിയുടെ വീടിന് നേർക്ക് ആക്രമണമുണ്ടായി. മാത്രമല്ല, കുട്ടിക്കും വീട്ടുകാർക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ പ്രചരണവും നടന്നു. അച്ഛന് നേർക്ക് വധഭീഷണി വരെ ഉയർത്തുന്ന നിലയുണ്ടായി. ജീവന് സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചൊവ്വാഴ്ച പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഇതിനുള്ള പ്രതികാരമായാണ് അക്രമമെന്നാണ് ലഭിച്ച വിവരം. ഇതുപോലുള്ള രീതി ഒരു രീതിയിലും അംഗീകരിക്കാനാവില്ല. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയും ദാക്ഷിണ്യമില്ലാതെ നടപടി സ്വീകരിക്കുകയും വേണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പോലീസ് ഒരു ഭാഗത്ത് ചെയ്യുമ്പോൾ തന്നെ നാടും നാട്ടുകാരും ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾക്ക് എതിരെ ശക്തമായി രംഗത്ത് വരണമെന്നും ഇതുപോലുള്ള സമൂഹത്തിന് ചേരാത്ത പ്രവൃത്തികൾ നടത്തുന്നവരെ ഒറ്റപ്പെടുത്താൻ തയ്യാറാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നാടിൻ്റെ ജാഗ്രത ഇതുപോലുള്ള കാര്യത്തിലും ഉയരേണ്ടതായിട്ടുണ്ട്. വൃദ്ധസദനം പോലുള്ള സ്ഥാപനങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളം ലഭിക്കുന്നില്ല എന്ന പ്രശ്നം ഉയർന്നു വന്നിരുന്നു. ആ ശമ്പളം നൽകുന്നതിന് തീരുമാനമായിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ പെൻഷൻ പദ്ധതിയിൽ അംശാദായം അടക്കുന്നതിന് ഇപ്പോഴുള്ള പ്രയാസം പരിഗണിച്ച് കാലാവധി ദീർഘിപ്പിക്കണം എന്നൊരാവശ്യമുണ്ടായിരുന്നു. കാലാവധി ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് അവസാനിക്കുന്ന പ്രശ്നമുണ്ട്. അത്തരം പെർമിറ്റുകൾ നീട്ടിക്കൊടുക്കുന്നതാണ്. വേനൽ മഴ പലയിടത്തും കിട്ടുകയുണ്ടായി. വേനൽ മഴ നല്ലതാണെങ്കിലും മഴ തുടങ്ങിയപ്പോൾ തന്നെ ചിലയിടങ്ങളിലൊക്കെ കാർഷിക വിളകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്.
അത് വലിയ പ്രയാസം കൃഷിക്കാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ പ്രശ്നം സർക്കാർ ഗൗരവമായി തന്നെ പരിഗണിക്കുന്നതാണ്. അതോടൊപ്പം മഴ ലഭിക്കുന്നതോടെ കൃഷി തുടങ്ങാനുള്ള സമയമാവുകയാണ്. വളവും കാർഷിക ഉപകരണങ്ങളും ലഭ്യമാക്കാൻ ഈ ഘട്ടത്തിൽ ആവശ്യമായ സൗകര്യമൊരുക്കും. കുട്ടനാടും തൃശ്ശൂരുമൊക്കെ കൊയ്ത്ത് നടക്കുന്ന സമയമാണിത്. ചില സ്ഥലത്ത്, അപൂർവം ചില സ്ഥലത്ത് ചില പ്രശ്നങ്ങളുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തടസ്സമില്ലാതെ കൊയ്ത്ത് നടക്കാൻ കലക്ടർമാർ ഇടപെടണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. റിസർച്ച് സ്കോളർമാർക്കുള്ള ഫെലോഷിപ്പ് അത് കുടിശ്ശികയായിരുന്നു. അതുടനെ തന്നെ വിതരണം ചെയ്യുന്നതാണ്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 2 മാസമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടുന്നതാണ്. ആ പരാതിക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതുമാണ്. സന്നദ്ധം വളണ്ടിയർമാർ നല്ല ഊർജിതമായ രജിസ്ട്രേഷനാണ് നടന്നത്. മൊത്തത്തിൽ ആവശ്യമുള്ള വളണ്ടിയർമാരെക്കാളും കൂടുതൽ എണ്ണം വളണ്ടിയർമാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ 119 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50-ൽ താഴെ മാത്രം വളണ്ടിയർമാരാണുള്ളത്. ഇതുപോരാ, ഇവിടങ്ങളിലും ശരാശരി തോതിൽ വളണ്ടിയർമാരുടെ എണ്ണം കൂടണം. ഇക്കാര്യത്തിൽ പ്രത്യേകമായ ഇടപെടലിന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പ്രധാന പ്രശ്നമായിട്ട് ഉയർന്നു വന്നത് കന്നഡ ഉപയോഗിക്കുന്നവർക്ക് കന്നഡ ഷോപ്പുകളിൽ പോകാൻ ഇപ്പോൾ അവസരമില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം കന്നഡ ഷോപ്പുകൾക്ക് പ്രവർത്തിക്കാൻ ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പോലീസിൻ്റെ സേവനം ഫലപ്രദമായി നടക്കുകയാണ്. നല്ല രീതിയിലുള്ള സേവനമാണ് പോലീസ് പൊതുവെ നിർവഹിക്കുന്നത്. ചില തെറ്റായ പ്രവണതകൾ അപൂർവമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വീണ്ടും വിചാരമില്ലാതെ പെരുമാറുന്ന ഒറ്റപ്പെട്ട ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഔചിത്യപൂർണമായ ഇടപെടലാണ് ഉണ്ടാകേണ്ടത് എന്നതാണ്. അതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ഓഫീസുകൾ അത്യാവശ്യ സേവനം എല്ലാ കാലത്തും നൽകേണ്ടവയാണ്. ജീവനക്കാർ പലരും ഇപ്പോൾ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല ഓഫീസുകളിലും ഉള്ള ജീവനക്കാർ ഇതിലാകെ മുഴുകിയ അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഓഫീസുകളുടെ പ്രവർത്തനം ആവശ്യാനുസരണം ക്രമീകരിക്കാനാവണം. കാർഷിക വൃത്തി ആരംഭിക്കേണ്ട സമയമായതുകൊണ്ട് കൃഷിഭവനുകളൊക്കെ സേവനം ലഭ്യമാക്കാനുള്ള ക്രമീകരണം ഫലപ്രദമായി നടത്തണം.
മത്സ്യത്തിൻ്റെ കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടലാണ് വരുന്നത്. പഴകിയതും അഴുകിയതുമായ മത്സ്യം വലിയ തോതിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയെല്ലാം അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടവരെല്ലാം ശ്രദ്ധിച്ചോളണം. എല്ലാ മത്സ്യവും അഴുകിയതാണ് എന്ന നിഗമനത്തിൽ ഏതെങ്കിലും ഒരു വണ്ടി കാണുമ്പോൾ തന്നെ അത് പിടിച്ച് നശിപ്പിക്കുന്ന ഏർപ്പാടല്ല നടത്തേണ്ടത്. പരിശോധിച്ച് കേടായ മത്സ്യമാണ് എന്നുറപ്പുവരുത്തിയ ശേഷമാണ് നശിപ്പിക്കുന്ന നടപടിയെടുക്കേണ്ടതും തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതും. ഇവിടെ ചില വക്രബുദ്ധികളും അപൂർവമായുള്ള കുരുട്ട് രാഷ്ട്രീയക്കാരും നമ്മുടെ നാട്ടിലെ ചില പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ തയ്യാറാകുന്നുണ്ട്. അത് നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുകയാണ്. അവർക്ക് കൂടുതൽ സഹായം നൽകുന്നു എന്നെല്ലാമുള്ള പ്രചരണം. ഇത് നേരത്തെ പറഞ്ഞവരുടെ ഉൽപ്പന്നമാണ്. നാട്ടിലത്തരം ഒരു പരാതിയും പൊതുവേയില്ല. വലിയ കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് അവർ എന്ന് എല്ലാവർക്കും അറിയാം. അത്തരമൊരു വിഭാഗത്തിന് ഒരു കൈത്താങ്ങ് നൽകേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിഥി ദേവോ ഭവ, ഇതാണ് നാം എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അത് വെറുതെ എഴുതി വെക്കാനുള്ളൊരു കാര്യം മാത്രമല്ല, മാന്യമായ താമസസ്ഥലവും മെച്ചപ്പെട്ട ഭക്ഷണവും ആവശ്യമായ വൈദ്യസഹായവും അവർക്ക് നൽകുക എന്നത് തന്നെയാണ് നാം സ്വീകരിക്കുന്നത്. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ അത് സ്ഥലങ്ങളിൽ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും അതിഥി തൊഴിലാളികൾ തൃപ്തരല്ല എന്ന് നാം കാണണം. അവർക്ക് ഇത്തരമൊരു ഘട്ടത്തിൽ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത്. നാം വിചാരിച്ചാൽ മാത്രം നടപ്പാക്കാവുന്ന ഒരു കാര്യമല്ലത്. നാം നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോടും പ്രധാനമന്ത്രിയോടും ഇവർക്ക് തിരിച്ചു പോകാനുള്ള പ്രത്യേക ട്രെയിൻ ലോക്ക്ഡൗൺ തീരുന്ന മുറക്ക് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ അഭ്യർത്ഥന ഒന്നുകൂടി മുന്നോട്ട് വെക്കുകയാണ്. ലോക്ക്ഡൗണിന് ശേഷം പ്രത്യേക ട്രെയിൻ ഏർപ്പാട് ചെയ്യണമെന്നത് പ്രധാനമന്ത്രിയോട് തന്നെ ഒന്നുകൂടി ആവശ്യപ്പെടും. നമ്മുടെ സംസ്ഥാനത്ത് പരീക്ഷകളും